ഹായ്, ഞാൻ അദീബ്. റെഡ്മി ഇപ്പോൾ നോട്ട് സീരീസിൽ പുതുതായിട്ട് മൂന്ന് സ്മാർട്ട് ഫോൺസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റെഡ്മി നോട്ട് ടെൻ പ്രോ, റെഡ്മി നോട്ട് ടെൻ പ്രോ മാക്സ്. ഈ മൂന്ന് ഫോൺസിനെ കുറിച്ചുള്ള ഡെഡിക്കേറ്റഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മേലെ ഐ ബട്ടണും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പോയി ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ റെഡ്മി നോട്ട് ടെന്നിൻ്റെ അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ് റെഡ്മി നോട്ട് ടെൻ വരുന്ന ബോക്സ്. ബോക്സിൻ്റെ മുകളിലായിട്ട് തന്നെ അക്വ ഗ്രീൻ വേരിയൻറ്റിൻ്റെ ഒരു ഫോട്ടോ നൽകിയിട്ടുണ്ട്. പിന്നെ ബോക്സിൻ്റെ രണ്ട് സൈഡിലായിട്ടും റെഡ്മി നോട്ട് ടെന്നിൻ്റെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫോണിൻ്റെ എം ആർ പി കൊടുത്തിട്ടുണ്ട്. 17,999 രൂപയാണ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന എം ആർ പി. പിന്നെ ഫോണിൻ്റെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കണ്ടൻറ്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബോക്സിൻ്റെ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ ഹൈലൈറ്റഡ് ഫീച്ചേഴ്സൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൻ്റെ വേരിയൻറ്റും ഐ എം ഇയും കൊടുത്തിട്ടുണ്ട്. 6GB 128GB ഷാഡോ ബ്ലാക്ക് വേരിയൻറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അടുത്തത് നമുക്ക് ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് ഫോൺ കൂടാതെ ഈ ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഈ ബോക്സിൻ്റെ അകത്തായിട്ട് സിം ഇജക്റ്റർ ടൂള്, യൂസർ ഗൈഡ് ആൻഡ് വാറണ്ടി കാർഡ്, സോഫ്റ്റ് കേസ്, ചാർജിംഗ് അഡാപ്റ്റർ, ടൈപ്പ് സി കേബിൾ, ഇത്രയുമാണ് ബോക്സിൻ്റെ അകത്തായിട്ട് വരുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഫോണിൽ എടുത്ത് പറയേണ്ട ഈ ഫോണിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഒരു 3D കർവ്ഡ് ബാക്കാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ കൈ പിടിക്കുമ്പോഴും നല്ലൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഫോൺ വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്. 5000 mAh ബാറ്ററിയാണ് ഈ ഫോണിൽ വരുന്നത്. പക്ഷേ അത്രയ്ക്ക് ഹെവി അല്ല ഈ ഫോണ്. മറ്റ് ഫോൺസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ലൈറ്റ് വെയ്റ്റും കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഫോണാണ് ഈ റെഡ്മി നോട്ട് ടെൻ എന്നുള്ള മോഡൽ. ഇതിൻ്റെ വെയ്റ്റ് വരുന്നത് 178.8 grams മാത്രമാണ്. തിക്നെസ് നോക്കുകയാണെങ്കിൽ 8.3 mm, വിഡ്ത്ത് 74.5 mm, ഹൈറ്റ് 160.46 mm ആണ് വരുന്നത്. പിന്നെ ഈ ഫോണിന് IP53 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് സ്പ്ലാഷ് വാട്ടർ ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ് ഈ ഫോണ്. ഫോൺസിന് IP റേറ്റിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ഡാമേജിന് വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. അത് ഐഫോൺ ആയിക്കോട്ടെ, സാംസങ് ആയിക്കോട്ടെ, എക്സ്പീരി ആയിക്കോട്ടെ, എല്ലാ ഫോൺസിനും കോമൺ ആയിട്ടുള്ള ഒരു റൂൾ തന്നെയാണുള്ളത്. റെഡ്മി അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ വാട്ടർ ഡാമേജിന് വാറണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഫോൺ ടോട്ടലായിട്ട് 3 കളർ വേരിയൻറ്റിലാണ് വരുന്നത്. അക്വ ഗ്രീൻ, ഫ്രോസ്റ്റ് വൈറ്റ്, ഷാഡോ ബ്ലാക്ക്. ഷാഡോ ബ്ലാക്ക് എന്നുള്ള കളർ വേരിയൻ്റാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. ഈ ഫോണിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വോളിയം ബട്ടണും പവർ ബട്ടണും കൊടുത്തിട്ടുള്ളത്. പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിൻറ് സെൻസറും വരുന്നത്. നോർമൽ പവർ ബട്ടൻ്റെ ഷേപ്പിലാണ് ഫിംഗർ പ്രിൻറ് സെൻസർ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ സിം കാർഡ് സ്ലോട്ട് വരുന്നുണ്ട്. ഒരു ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് ഒരേ സമയത്ത് 2 സിം കാർഡും ഒരു മെമ്മറി കാർഡും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ഡ്യുവൽ വോൾട്ടേജ് സപ്പോർട്ടും ഈ ഫോണിലുണ്ട്. പിന്നെ 512 GB വരെ സ്റ്റോറേജ് എക്സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫോണിൻ്റെ മുകൾ ഭാഗം നോക്കുകയാണെങ്കിൽ സെക്കൻഡ് നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് നൽകിയിട്ടുണ്ട്. IR ബ്ലാസ്റ്റർ, സ്പീക്കർ ഗ്രില്ല് എന്നിവയാണ് വരുന്നത്. ഫോണിൻ്റെ താഴ്ഭാഗത്ത് നോക്കുകയാണെങ്കിൽ 3.5 mm ഹെഡ്ഫോൺ ജാക്ക്, പ്രൈമറി മൈക്രോഫോൺ, ടൈപ്പ് സി ചാർജിംഗ് പോർട്ട്, സ്പീക്കർ എന്നിവയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഫോണിൽ സ്റ്റീരിയോ സ്പീക്കർ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ മേലുള്ള സ്പീക്കർ കോൾ ചെയ്യുന്ന സമയത്ത് ഇയർ പീസായിട്ടും മറ്റ് സമയങ്ങളിൽ സ്റ്റീരിയോ സ്പീക്കറായിട്ടും വർക്ക് ചെയ്യും. പിന്നെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ 6.43 inch ഒരു സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേയാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതിവിടെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എല്ലാ ബ്രാൻഡ്സും LCD ഡിസ്പ്ലേയാണ് കൊടുക്കുന്നത്. റെഡ്മി ഇവിടെ ഒരു സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ കൊടുത്തത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഫോണിൽ ആമോലെഡ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡാർക്ക് മോഡ് ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഈ ഡിസ്പ്ലേയിൽ 1100 nitsൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉണ്ട്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പാനൽ തന്നെയാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കോർണിംഗ് ഗോറില്ലാസിൻ്റെ 3 സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൽ വരുന്ന പ്രോസസ്സർ നോക്കുകയാണെങ്കിൽ കോൾക്കോം സ്നാപ്ഡ്രാഗൺ 780 പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അഡ്രിനോ 612 ഇതിൽ കൊടുത്തിരിക്കുന്ന GPU. LPDDR4X RAM ടൈപ്പാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് ടൈപ്പ് നോക്കുകയാണെങ്കിൽ UFS 2.2 സ്റ്റോറേജ് ടൈപ്പാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഫോൺ ഔട്ട് ഓഫ് ദ ബോക്സ് ആൻഡ്രോയിഡ് 11 വരുന്നത്. MIUI 12 ആണ് ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ്. പിന്നെ ഈ ഫോണിൽ വരുന്ന സെൻസേഴ്സ് നോക്കുകയാണെങ്കിൽ 360 degree ആംബിലൈറ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. പ്രോക്സിമിറ്റി സെൻസർ, IR ബ്ലാസ്റ്റർ, ഫിംഗർ പ്രിൻറ് സെൻസർ, ഈ കോമ്പസ്, ആക്സിലറോമീറ്റർ, ഗൈറോസ്കോപ്പ് എന്നിവയാണ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ ഫോണിൽ വരുന്ന ക്യാമറയെ കുറിച്ച് നോക്കാം. ഈ ഫോണിൻ്റെ ബാക്ക് സൈഡ് ഒരു കോഡ് ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിട്ടുള്ളത്. 48MP സോണി IMX582 സെൻസറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. F1.79 ആണ് ഇതിൻ്റെ അപ്പെക്ചർ. പിന്നെ 8MP ഒരു അൾട്രാ വൈഡ് ആംഗിൾ ലെൻസും 2MP മാക്രോ ലെൻസും 2MP ഡെപ്ത് സെൻസറുമാണ് ഈ ഫോണിൽ വരുന്നത്. പിന്നെ ഈ ഫോണിൻ്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4K വീഡിയോസ് 30 fps ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ 1080p വീഡിയോസ് 30 fps 60 fps ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഫോണിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരു 13MP ഒരു ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ പ്രൈസിനെ കുറിച്ച് നോക്കാം. ഈ ഫോൺ ടോട്ടലായിട്ട് 2 സ്റ്റോറേജ് വേരിയൻറ്റിലാണ് വരുന്നത്. 4GB 64GB വേരിയൻറ്റിന് 11,999 രൂപയും 6GB 128GB വേരിയൻറ്റിന് 13,999
1999 രൂപയാണ് വരുന്നത്. ഈ ഫോൺ ആമസോണിലും ഈ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ റെഡ്മി നോട്ട് 10 എന്നുള്ള മോഡൽ. വളരെ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള സൈസാണ്, ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളൊരു ഫോണാണ്. പിന്നെ ഡിസ്പ്ലേയും നല്ലൊരു ഡിസ്പ്ലേയാണ് കൊടുത്തിട്ടുള്ളത്, സൂപ്പർ ആമലോയ്ഡ് ഡിസ്പ്ലേയാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഫോൺ ആദ്യമായിട്ട് കയ്യിലെടുക്കുന്ന ആരായാലും പറയാൻ പോകുന്ന ഒരേ ഒരു ഡയലോഗ്, ഈ ഫോണിന് തീരെ വെയിറ്റ് ഇല്ലല്ലോ എന്നുള്ളത്. റെഡ്മിൻ്റെ നോട്ട് 9 സീരീസിൽ നോക്കുകയാണെങ്കിൽ ഫോൺസൊക്കെ ഭയങ്കര ഹെവി ആയിരുന്നു, അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ലൈറ്റ് വെയ്റ്റും കോമ്പാക്റ്റുമായിട്ടുള്ള ഫോണാണ് റെഡ്മി നോട്ട് 10 എന്നുള്ള മോഡൽ. ഈ ഫോണിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആ സ്പോട്ടിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. ബൈ.